ഇതെന്താ പുതിയ ശീലം? എന്തു പറ്റി മോളെ? തുളസി ഫ്രണ്ട്സിനെ കളിയാക്കി. എന്തിന്? എന്താ മോളെ? എന്താ ജിനു? എന്തിനാ കണ? എന്തിനാ ജിനു? ജിനു ജിനു എന്താ കാര്യം പറ? എന്താ അവളെ ഫ്രണ്ട്സ് കളിയാക്കിയെന്ന്? എന്തു പറഞ്ഞു? പറ മോളെ, എന്താ പറഞ്ഞേ? കാര്യം പറ ജിനു. ഞാൻ സ്കൂളിൽ പോകുന്നില്ല. കാര്യം എന്തെന്ന് പറ. എന്റെ ഫ്രണ്ട്സിന്റെ എല്ലാം മുന്നിൽ വെച്ച് സ്നേഹ എന്നെ നാണം കെടുത്തി. എന്തിനാ ജിനു? സ്നേഹ എന്താ പറഞ്ഞ മോളെ? അച്ഛന് രണ്ട് ഭാര്യമാരുണ്ടെന്ന്. ശാരിയന്റെ അച്ഛൻ കല്യാണം കഴിച്ച് വേറെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. സത്യമാണോ അച്ഛാ? എന്താ മോളെ നീ? ശാരിയന്റെക്ക് വയ്യായിരുന്നപ്പോ അച്ഛനാണോ ഹോസ്പിറ്റലിലെ ബൈസ്റ്റാൻഡറായി നിന്നത്? ഇതെല്ലാം കേട്ട് കൂട്ടുകാർക്കിടയിൽ നിന്ന് ഞാൻ നാളെ കിട്ടു. ഞാൻ എങ്ങനെ സ്കൂളിൽ പോകും? എല്ലാരും എന്നെ കളിയാക്കും. മോള് കരയണ്ട, വിഷമിക്കല്ല. ഇനി ഇതിന്റെ പേരില് നിന്നെ ആരും ആ സ്കൂളിൽ കളിയാക്കില്ല. ഇത്തവണ രാജീവന് കിട്ടുന്ന ഓണ സമ്മാനം എന്റെ വകയായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട് സാറേ. തെറുതിയിട്ട് എന്തെങ്കിലും ചെയ്താലേ ആ വക്കീൽ എന്നെ നേർത്തി പൊരിക്കും. വേണമെങ്കിൽ അവളെ ഒരാഴ്ച ആശുപത്രി കിടത്താം. താൻ ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോണ്ട. ഒടുവില് സമ്മാനം തന്ന തന്റെ കയ്യില് ഞാൻ തന്നെ വിലങ്ങിടേണ്ടി വരും. ശാരിക പൂർണ്ണമായി ഒറ്റപ്പെടണം. ഓണത്തിന് ആരും എത്തി നോക്കാതെ വിധിയെ പഴിച്ചിരിക്കുമ്പോ ഓണപ്പുടവയായിട്ട് എനിക്ക് അവിടെ ചെല്ലണം. അതിനാണ് ഓണത്തിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് സ്പീഡാക്കാൻ പറയുന്നത്.